നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡെവലപ്മെന്റ് സീരീസിൽപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് വ്യത്യസ്തമായി എന്ന് പറയത്തില്ല, കാരണം ഇത് ദി ഡെവലപ്മെൻറ്റ് ഓഫ് കേരള അല്ലെങ്കിൽ ദ ഡെവലപ്മെൻറ്റ് ഓഫ് ഇന്ത്യ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഏവരും ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ ഒരു വീഡിയോ സീരീസ് തന്നെയാണിത്. കാരണം ഇത്രയേറെ ഒരു ഇമ്പോർട്ടൻസും മഹത്വവും ഈ പ്രോജക്റ്റിനുണ്ട്. ഇന്ത്യയുടെ ഭാവി നമുക്ക് ഈ പ്രോജക്റ്റിലൂടെ മാറ്റിമറിക്കാൻ സാധിക്കും. അത്രമാത്രം പൊട്ടൻഷ്യലുണ്ട്. മറ്റൊന്നുമല്ല, വിഴിഞ്ഞം പദ്ധതിയാണ്. ആ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ സ്ഥിരം വീഡിയോ ഇതുമായിട്ട് ചെയ്യാറുണ്ട്. ഇത് ഇനി നമ്മളെ വിഴിഞ്ഞം പദ്ധതി എപ്പോൾ എത്തും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതി നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മദർഷിപ്പ് ആവാൻ പോകുന്ന ബോട്ടാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബോട്ടും ആയിരിക്കും. പിന്നീട് അത് മറിയുന്ന വരാൻ ബാക്കിയും കുറേ പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഏറ്റവും അഭിമാനകരമായ പ്രൊജക്റ്റുകളിലൊന്ന് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത്. അതുമാത്രമല്ല, വിഴിഞ്ഞത്തിൻ്റെ കുറേ സാധ്യതകളെല്ലാം വളരെ വിപുലമാണ്. കാരണം ഇൻ്റർനാഷണൽ സീ പോർട്ടിനടുത്താണ്, വളരെയധികം റേഞ്ചുള്ളൊരു സംഗതിയാണത്. ഭയങ്കരമായിട്ട് നമുക്ക് കാശ് നേടിത്തരുന്നൊരു സംഗതി കൂടെയാണ്. അതായത് നമുക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റും ഇൻഡയറക്റ്റായിട്ടും ഒത്തിരി നിക്ഷേപങ്ങൾ ഇവിടെ വരും. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും തിരുവനന്തപുരത്തും അതേപോലെ തന്നെ അടുത്ത് കിടക്കുന്ന തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളെല്ലാം വളരെ നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരും. എല്ലാവരും ചോദിക്കുന്നൊരു വലിയൊരു ചോദ്യമുണ്ട്, ഇതെന്നാണ് വരാനായിട്ട് പോകുന്നത്? നിങ്ങൾ വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞ് കുറേ കാലം കൊണ്ട് പറയുന്നല്ലോ. അതുമാത്രമല്ല, ഇപ്പോൾ അറിയാൻ സാധിച്ചത് അവിടുത്തെ ബ്രേക്ക് വാട്ടർ അതുപോലെ തന്നെ ബെർത്തിൻ്റെ നിർമ്മാണങ്ങൾ ഇതെല്ലാം അന്തിമഘട്ടത്തിലാണ്. ബ്രേക്ക് വാട്ടർ എന്ന് പറഞ്ഞാൽ പുളിമുട്ടിൻ്റെ നിർമ്മാണം, അതായത് നമ്മുടെ ആ ഒരു കടലിനെ നമ്മുടെ പോട്ടിനെ നമ്മൾ വേർതിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇനി ചെയ്യാനുള്ളത് വളരെ സങ്കീർണമായ കുറേ പ്രദേശമാണ്, നല്ല ആഴം കൂടിയ പ്രദേശങ്ങളാണ്. ഇതിനായിട്ട് 25 ലക്ഷം മെട്രിക് ടൺ കല്ലുകൾ കൂടി വേണമെന്നാണ് ഇപ്പോൾ അദാനിയും ഗ്രൂപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വളരെ തന്നെ നമുക്ക് കല്ലുകൾ പലയിടത്തുനിന്നായിട്ട് ലഭ്യമാവുന്നു. ഇനി ആര്യനാട് അതുപോലെ തന്നെ മാണിക്കൽ എന്നീ സ്ഥലങ്ങളിലുള്ള കോറികളുടെ കൂടെ അനുമതി ലഭിച്ചാൽ മാത്രമേ അവിടെ കല്ലുകളുടെ ആ ഒരു തോത് പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് കല്ല് വരുന്നുണ്ടെങ്കിലും പലപ്പോഴും അവിടെ വേറെ മറ്റ് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. മറ്റൊരു സംഗതി എന്ന് പറയുന്നത്, നമുക്ക് ഈ കല്ലുകൾ ഇനി കൊണ്ടുവരാനായിട്ട് ടൈമുണ്ട് കേട്ടോ, അത്യാവശ്യം. കാരണം ഇപ്പോൾ മൺസൂൺ ആയതുകൊണ്ട് അധികം പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നില്ല. മൺസൂൺ സമയത്ത് നമുക്ക് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ സാധിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെപ്റ്റംബർ മുതൽ വീണ്ടും ഇവിടെ പണികൾ ആരംഭിക്കുമ്പോൾ ഇത്രയും വേണം. എന്നാൽ മാത്രമേ നമുക്ക് വിചാരിച്ച സമയത്ത്, അതായത് അടുത്ത വർഷം മെയ്യോട് കൂടിയിട്ടെങ്കിലും നമുക്ക് ഇവിടെ പ്രവർത്തന സജ്ജമാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും 2024 മെയ്യിൽ സജ്ജമാക്കണമെങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ വേണ്ട രീതിയിൽ ചെയ്തു കൊടുത്താൽ മാത്രമേ അങ്ങനെയുള്ളൊരു നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഇടതടവില്ലാതെ മുന്നോട്ട് പോയിട്ട് നമുക്ക് ഈ ഒരു പറഞ്ഞ സ്റ്റെപ്പിലേറ്റ ടൈമിന് നമുക്ക് ഇവിടെ സജ്ജമാക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഒരു ചോദ്യം പ്രധാനമായിട്ടും വരും, നിങ്ങളെ നേരത്തെ പറഞ്ഞ വീഡിയോകളിൽ ഒക്ടോബറിൽ കപ്പൽ വരുമെന്നല്ലേ പറഞ്ഞത്? ഒക്ടോബറിൽ തന്നെയാണ് കപ്പലുകൾ വരുന്നത്. ആദ്യ കപ്പലുകൾ ഒക്ടോബറിലെത്തും. ഒക്ടോബറിൽ വരുന്ന കപ്പലുകളായിരിക്കും ഇവിടെ ക്രെയിനുകൾ കൊണ്ടുവരുന്നത്. നമ്മുടെ ഷോർ ക്രെയിനുകളും അതുപോലെ തന്നെ നമ്മുടെ യാർഡ് ക്രെയിനുകളും എല്ലാം വരുന്നുണ്ട്. 90 മീറ്റർ ഉയരമുള്ള ഷോർ ക്രെയിനുകൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രെയിനുകളായിരിക്കുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അങ്ങനെ വളരെ വിപുലമായ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി മറ്റൊരു പ്രതിസന്ധി ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് സുരക്ഷിതമാക്കണം. നമ്മുടെ ഈ പോർട്ടും ബാക്കി കാര്യങ്ങളൊക്കെ സുരക്ഷിതമാക്കിയാൽ മാത്രമേ നമുക്ക് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഐ എസ് പി എസ് കോഡ് എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ഷിപ്പ് ആൻഡ് പോർട്ട് ഫെസിലിറ്റി സെക്യൂരിറ്റി കോഡ്. അപ്പോൾ ഇത് ലഭിക്കണം. ഇത് ലഭിച്ചാൽ മാത്രമേ നമുക്ക് പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്താനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ട്, അതെല്ലാം നമുക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒത്തിരി കണ്ട ട്രെയിലേഴ്സ് സൂക്ഷിക്കാനുള്ള സ്ഥലം, അതിൻ്റെ എല്ലാം പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇനി അവിടെ ടൈലുകൾ മാത്രമേ പാകാനുള്ളൂ. അതുമാത്രമല്ല, പിന്നെ മറ്റേ വെയർ ഹൗസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആൾറെഡി തന്നെ വന്നിട്ടുണ്ട്. ഇനി ഒരു പോർട്ട് ഹൗസ്, പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഇനി കുറച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾക്ക് കുറച്ച് സ്ഥലമേറ്റ് നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി തടസ്സങ്ങളൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷം 2024 തന്നെ നമുക്ക് കപ്പലുകൾ എത്തിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പോർട്ട് നമുക്ക് ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു ബൃഹത് പദ്ധതിയായിട്ട് തന്നെ നമുക്ക് അവതരിപ്പിക്കാനും സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി വരുന്നവരെ ഞാൻ ഷിബു സാലിഹ എന്നോടൊപ്പം പ്രേണ സ്റ്റാഷൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.